നമസ്കാരം. സെൽഫ് കെയർ എന്നത് വെറും സ്വാർത്ഥതയല്ല. എല്ലാവർക്കും സമയം കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ മറക്കാറുണ്ടോ? നിങ്ങൾക്കായി കുറച്ച് സമയമെങ്കിലും ഒരു ദിവസം മാറ്റിവെക്കാറുണ്ടോ? സെൽഫ് കെയർ എന്നത് സ്വയം സ്നേഹിക്കുകയും നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആവശ്യങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നതാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതും ആരോഗ്യകരമായ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുന്നതും സുഖമായ ഉറക്കം ഉറപ്പാക്കുന്നതും വരെ സെൽഫ് കെയറിന്റെ ഭാഗമാണ്. അതുപോലെ മനസ്സിന് വിശ്രമം നൽകുന്നതും വളരെ പ്രധാനമാണ്. കുറച്ചു സമയം എന്തെങ്കിലും വായിക്കുക, ജേർണലിംഗ് ചെയ്യുക, പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുക. അങ്ങനെ കുറച്ചു സമയം സ്വന്തം കാര്യങ്ങൾക്കായിട്ട് മാറ്റിവെക്കുക. നോ എന്ന് പറയേണ്ടടുത്ത് അത് പറയാനും പഠിക്കുക. സെൽഫ് കെയർ എന്നാൽ സ്വാർത്ഥതയല്ല, അത് നമ്മുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടി ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. 10 മിനിറ്റ് എങ്കിലും ഒരു ദിവസം ഇന്നു മുതൽ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കൂ. കാരണം നിങ്ങളെക്കാൾ പ്രധാനപ്പെട്ട ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ വേറെയില്ല. നന്ദി.